അൻസാദാണ്. മിറാക്കിൾ അക്യുപഞ്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രോഗമുണ്ടാവുന്നത് ഒരാളുടെ ആ ഒരു ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോഴാണ്. ഉദാഹരണം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുമ്മുക. അപ്പോൾ നമുക്കറിയാം, പഴയ ഒരു ലൈബ്രറിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ പൊടിയടിക്കുമ്പോഴോ ഒക്കെ നമ്മൾ തുമ്മാറുണ്ട് അല്ലേ. അതായത് ശരീരത്തിന് ആവശ്യമില്ലാത്ത എന്തോ ഒരു വസ്തു നമ്മുടെ നേസൽ ക്യാവിറ്റിയിലേക്ക്, മൂക്കിലൂടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ അതിനെ ശരീരം പുറന്തള്ളാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് തുമ്മൽ എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും തുമ്മൽ നല്ലതാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ തുമ്മിക്കൊണ്ടിരുന്നാലോ അത് ബുദ്ധിമുട്ടുള്ളതാണ്. അതായത് ശരീരത്തിന് അകത്തുള്ള ഏതോ ഒരു വസ്തു പുറത്തേക്ക് പോകാൻ ശരീരം ശ്രമിക്കുന്നതിനെയാണ് തുമ്മലെന്ന് പറയുന്നത്. കൃത്യമായി ആ ചാനൽ അവിടെ ക്ലിയർ ആവുകയാണെങ്കിൽ, ആ വസ്തു പുറന്തള്ളപ്പെടുകയാണെങ്കിൽ അതോടുകൂടി തുമ്മൽ നിർത്തുക ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് തുമ്മൽ നിർത്തുക എന്നുള്ളതല്ല, മറിച്ച് തുമ്മലിന് കാരണമായ ഹേതുവായ ആ ബുദ്ധിമുട്ടിനെ മാറ്റുക എന്നുള്ളതാണ്. ഇതാണ് അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അക്യുപഞ്ചർ ശരിക്കും തുമ്മലല്ല നിർത്തുക, പകരം തുമ്മലിന് നിദാനമായ, തുമ്മലിന് കാരണമായ പൊടിയാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടാകാം, ബ്ലോക്കുകളാകാം. ഇത് കൃത്യമായി കണ്ടെത്തിക്കൊണ്ട്, എങ്ങനെ കണ്ടെത്തും? നാഡീ ചികിത്സ, നാഡി നോക്കി, പൾസ് നോക്കിയിട്ട് കണ്ടെത്തി കൃത്യമായ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ അലർജറ്റിക് ആയിട്ടുള്ള തുമ്മൽ മാറുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ